പ്രമുഖ പിന്നണി ഗായിക വാണി ജയറാം 27 വർഷങ്ങൾക്ക് മുമ്പ് പാടിയ സിനിമ സംഗീതത്തിന്റെ സ്വര സാദൃശ്യത്തെ അവർ കണ്ടെത്തിയിരിക്കുകയാണ്. ഗൾഫ് മലയാളികൾ സ്നേഹത്തോടെ ജൂനിയർ റെമി ടോം എന്ന് വിളിക്കുന്ന ലേഖ അജയാണ് ഈ പ്രവാസി ഗായിക. വാണി ജയറാമിന്റെ 75 വയസ്സിലാണ് തന്റെ ഈ സ്വര സാദൃശ്യത്തെ അവർ കണ്ടെത്തിയത്. 5000 വിവിധ വേദികളിൽ പാട്ടുകൾ പാടിയും സിനിമകളിൽ പാടിയിട്ടുണ്ടെങ്കിലും ലേഖ അജയ്ക്ക് തന്റെ സംഗീത ജീവിതത്തിലെ ഏറ്റവും ഇരട്ടി സന്തോഷമാണ് ഈ തിരിച്ചറിവ്. ഈ റിപ്പോർട്ടുമായി ഗൾഫ് കവർ സ്റ്റോറി. Lekha ma, I just heard the song. Such a lovely voice. You have sung so beautifully, and I am so happy for you that it has got you so many listeners, and proved to be very, very popular all over. And I wish you all the best in your singing career. I want you to sing more and more. I want you to sing for a long time, and my best wishes and lots of love to you. പ്രമുഖ പിന്നണി ഗായിക വാണി ജയറാം തിരിച്ചറിഞ്ഞ സ്വര സാദൃശ്യമാണ് ഈ പ്രവാസി ഗായിക. 15 വർഷങ്ങൾ കൊണ്ട് ഗൾഫിൽ മാത്രം 5000 വേദികളിൽ ലേഖ അജയുന്ന ഈ ഗായിക പാടി നിരവധി അവാർഡുകൾ വാരിക്കൂട്ടി. എന്നിട്ടും ലേഖയ്ക്ക് ലഭിക്കാത്ത അത്രയ്ക്ക് സന്തോഷവും സൗഭാഗ്യവുമാണ് വാണിയമ്മയുടെ ഈ വാക്കുകളിലൂടെ ഇവർക്ക് ലഭിച്ചത്. എന്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു വലിയ നിധി എന്നാണ് ഞാൻ കാത്തു സൂക്ഷിക്കുന്നത്. മനസ്സിൻ മടിയിൽ പാടിയത് വാണിയമ്മയാണ്, വാണി ജയറാം അമ്മയാണ്. അപ്പോൾ അമ്മ ആ പാട്ട് കേൾക്കാനിടയായി. ആ പാട്ട് വെച്ചിട്ട് കേൾക്കുന്ന അതായിട്ടുള്ള ഒരു ബൈറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ എന്നോട് സംസാരിക്കുന്നത് പോലെ, ഞാനതുപോലെ അമ്മയെ വിളിച്ച് ഫോണിൽ സംസാരിച്ചായിരുന്നു. അതൊക്കെയെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വലിയ, അതിനൊക്കെ എനിക്ക് തോന്നുന്ന ഒരു വഴിയുണ്ടാക്കിയത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന വലിയൊരു മാധ്യമം തന്നെയാണ്. ലോകമെങ്ങും കോവിഡ് എന്ന മഹാമാരി പടർന്നതോടെയാണ് ലേഖയുടെ സ്റ്റേജ് ഷോകളും ഇല്ലാതായത്. ഒരു കാലത്ത് ഗൾഫുകാരുടെ റിമി ടോമി എന്നുവരെ ഇവരെ സംഗീത ലോകം വിളിച്ചിരുന്നു. കോവിഡ് കാലത്ത് ഇതോടെ ഇവർ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സജീവമായി. ഇതിനിടെയാണ് വാണിയമ്മയുടെ മനസ്സിന്റെ മടിയിൽ മണ്ണളിരായി ലേഖ ഇടം നേടിയത്. കൂടെ വാഴും ദേവസംഗീതമാണു ഞാൻ, മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീയുറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീയുറങ്ങൂ. ഫാസിൽ സംവിധാനം ചെയ്ത് 1994 പുറത്തിറങ്ങിയ മാനത്തെ വെള്ളിത്തേർ എന്ന സിനിമയിലെ ജോൺസൺ മാഷിന്റെ സംഗീതത്തിലുള്ള ഗാനമാണിത്. വാണി ജയറാം പാടിയ ഈ ഗാനം 27 വർഷങ്ങൾ പിന്നിടുമ്പോഴും എവർഗ്രീൻ ഹിറ്റായി തുടരുന്നു. ഇപ്രകാരം കോവിഡ് കാലത്ത് ലേഖ പാടിയ ഈ കവർ സോങ് ഇവരുടെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. പാട്ട് കേട്ട വാണി ജയറാം ഇവരെ ഫോണിൽ വിളിച്ചും വീഡിയോ സന്ദേശമായും അഭിനന്ദനങ്ങൾ അറിയിക്കുകയായിരുന്നു. My best wishes and lots of love to you. Okay, I love you, Lekha. 2-3 ആയിട്ടുണ്ടാകും സോഷ്യൽ മീഡിയ എനിക്ക് തോന്നുന്നു വല്ലാതെ ജനജീവിതത്തിനിടയിൽ ഒരു ശ്രദ്ധ നേടി തുടങ്ങിയിട്ട്. 3 മുമ്പിൽ കിളിയെ കിളിയെ എന്നൊരു പാട്ടായിരുന്നു ആദ്യമായിട്ട് ഞാൻ കവർ സോങ് ആയിട്ട് സെലക്ട് ചെയ്യുന്നത്. അത് ഹസ്ബൻഡാണ് സെലക്ട് ചെയ്ത് തരുന്നത്. അത് പാടി എനിക്ക് തോന്നുന്നു ഏകദേശം 1 crore+ ആൾക്കാരാണ് അതിനെ മനസ്സോട് സ്വീകരിച്ചത് എന്നുള്ളത്.
അതിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ ഐഡന്റിറ്റി കിട്ടിയിരിക്കുന്നത്. ഗൾഫ് നാടുകളിൽ സ്റ്റേജ് ഷോയിൽ വഴി ഓഡിയൻസിന്റെ ഇടയിൽ ഒരുപാട് പേര് അറിയാമെങ്കിലും നാട്ടിലേക്കും അല്ലെങ്കിൽ പുറത്തിറങ്ങുമ്പോഴത്തേക്കാ ലേഖാജയല്ലേ എന്ന് ചോദിക്കുന്ന ഒരു ഐഡന്റിറ്റി തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയത് സോഷ്യൽ മീഡിയയിൽ ഇറക്കിയ പാട്ടുകൾ വഴി തന്നെയാണ്. ഒരുപാട് അപ്രീസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന കിളികളി എൻ്റെ പേജിൽ തന്നെ അത് ഇട്ട സമയത്ത് ഒരുപാട് മീഡിയകൾ അതിനെ ഷെയർ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യം അവിടെ ഉണ്ടായത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത് വലിയൊരു തരംഗമായി മാറിയത്. ഒത്തിരി പേര് എനിക്ക് തോന്നുന്നു ഫിലിം ഫീൽഡിലുള്ളവർ തന്നെ ഒരുപാട് പേര് വിളിച്ച് അപ്രീസിയേഷൻ ചെയ്തിട്ടുള്ളൊരു സോങ്. അതിനോടനുബന്ധിച്ച് എനിക്ക് ഒരുപാട് ഓഫറുകൾ ഒത്തിരി, അതാണ് അതിൻ്റെ ഒരു എൻഡിലുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത്. ഒരുപാട് ഓഫറുകൾ, ഒരുപാട് എക്സലൻസ് അവാർഡുകൾ കിട്ടി. ഈ ഒരു സോഷ്യൽ മീഡിയയിലെ ആൾക്കാരുടെ ജനപ്രീതി എന്നുണ്ടോണം ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയായിരുന്നു. അതൊക്കെ ജീവിതത്തിൽ മറക്കാനാവാത്ത പുരസ്കാരങ്ങളാണ്. പഴയ പാട്ടുകൾ ഭയങ്കരമായി സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. ജീവിതത്തിൽ വലിയ ആഗ്രഹമാണ് വാണിയമ്മയും ജാനകിയമ്മയൊക്കെ നേരിട്ട് കാണുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വാണിയമ്മയിൽ നിന്ന് അങ്ങനെ ഒരു അപ്രീസിയേഷൻ ഡയറക്റ്റ് കിട്ടിയപ്പോഴത്തേക്ക് അതിന് എനിക്ക് തോന്നുന്നു മധുര ഇരട്ടിച്ചു എന്ന് തന്നെയാണ്. 1000+ സിനിമകളിലൂടെ 20,000+ ഗാനങ്ങൾ പാടിയ വാണിയമ്മയ്ക്ക് ലേഖ എന്ന ഈ മലയാളി വീട്ടമ്മ മറ്റുള്ളവരെ പോലെ വളർന്നു വരുന്ന ഒരു ഗായിക മാത്രമല്ല, മറിച്ച് തന്റെ 75 വയസ്സിൽ കണ്ടെത്തിയ സംഗീത സമ്മാനം കൂടിയാണ്. അതിനാൽ ലേഖ പാടുന്ന കവർ സോങ്ങുകളും ഇപ്പോൾ നിരവധിയാണ്. സിന്ധൂരപ്പൂതൂകി പൊൻകുഴലോതുന്നു തെന്നും തെന്നൽ പാലാഴിപ്പാൽ കോരി സിന്ധൂരപ്പൂതൂകി പൊൻകുഴലോതുന്നു തെന്നും തെന്നൽ മിനിമോൾ തൻ സഖിയാവാൻ കിളിമകളെ കളമൊഴിയെ മാറിവില്ലോന്നാലിൽ ആടി നീവാവാ കിളിയേ കിളിയേ മണിമണിമേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. ഭർത്താവും തൃശൂർ ചിയാരം സ്വദേശിയുമായ അജയ്കുമാർ UAE സ്വന്തമായി ബിസിനസ് ചെയ്യുകയാണ്. ഭാര്യയ്ക്കുള്ള മികച്ച പ്രോത്സാഹനത്തിന്റെ ആദ്യാക്ഷരം തുടങ്ങുന്നതും അജയിൽ നിന്നാണ്. 2006 ആള് പാടി തുടങ്ങുന്നത് ഇവിടെ UAE. അപ്പൊ ഇങ്ങനെ കൊറേ സ്റ്റേജ് ഷോകളാണെന്ന് അന്ന് ഇമ്പോർട്ടന്റ്. അപ്പൊ ഈയിടെയായിട്ട് ഇപ്പോ കുറച്ചൊരു 5-6 മുമ്പ് നമ്മളൊരു ബാൻഡ് സ്റ്റാർട്ട് ചെയ്തു. അതിനോട് അനുബന്ധിച്ച് നമ്മള് ഒരു യൂട്യൂബ് ആളുടെ ചാനൽ തുടങ്ങിയിരുന്നു. ഇത്രയും ഒരു ഫാൻ ഫോളോവും ഇതൊക്കെ ഉണ്ടായത് വർഷങ്ങളോടെ കഷ്ടപ്പാടിലൂടെയാണ്. ആളുടെ ഒരു ജ്യേഷ്ഠ മുഖാന്തരമാണ് നമുക്ക് ആ ഒരു ചെന്നൈയിലാണ് അമ്മ ഉള്ളത്. ചെന്നൈയിലാണ്. അപ്പോ അത് അമ്മയുടെ അടുത്തേക്ക് എത്താനായിട്ട് സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ചേട്ടൻ തന്നെ. സജീവമാകുന്നത് 2006 മുതലാണ്. 2000 ഒബ്വിയസ്ലി നമുക്ക് പുതിയൊരു പുതുമ പുതിയ ഒരു ഗായിക വരുമ്പോഴത്തേക്ക് എന്തായാലും ആ ഒരു അമാന്യത ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2007 തൊട്ടൊക്കെ സ്റ്റേജുകള് കിട്ടി തുടങ്ങി. ആദ്യമൊക്കെ വളരെ പാടായിരുന്നു. പിന്നെ സ്റ്റേജുകളിൽ മെലഡീസുകൾ പാടി തുടങ്ങി. പിന്നെ എല്ലാ അടിപൊളികളും എല്ലാം പാടിയപ്പോൾ ഒരു പെർഫോമർ എന്നുള്ള നിലയിൽ ഒത്തിരി നല്ല ഒരു സപ്പോർട്ടാണ് ഇവിടുത്തെ ഓഡിയൻസിൽ നിന്ന് കിട്ടിയത്. കാരണം എല്ലാവരുടെയും തിരക്കേറിയൊരു ജീവിതത്തിൽ നിന്ന് വെള്ളിയാഴ്ച കിട്ടിയ ഒരു സമയത്ത് മാക്സിമം പാട്ടുകളൊക്കെ എല്ലാവരിലേക്ക് എത്തിക്കാനും അതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടാനും കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു വലിയ അംഗീകാരം. ഈ ഗൾഫ് നാടിൽ നിന്ന് ഒരുപാട് വേദികൾ പങ്കെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. 2020 ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതുവരെയും ഏകദേശം 5000 മുകളിൽ സ്റ്റേജുകൾ ഗൾഫ് കൺട്രീസിൽ മൊത്തമായിട്ട് ചെയ്യാൻ പറ്റി. പ്രവാസ ജീവിതത്തിൽ കുറേ പേരും ഒരുമിച്ച് കൂടുക. ഞങ്ങൾ ഓർക്കസ്ട്ര തന്നെ 10 ഉണ്ട്. ഞങ്ങൾ ഓർക്കസ്ട്രക്കാരും സിംഗേഴ്സും എല്ലാം അടക്കം. ഇനി സ്റ്റേജിലേക്ക് കയറി കഴിഞ്ഞിരുന്നാലും പ്രവാസികൾ എല്ലാവരും സത്യത്തിൽ ഒരുപോലെയാണ്, ഒരു കുടുംബം പോലെയാണ്. ഞങ്ങൾ അവരുടെ അടുത്ത് പോയി ചെന്ന് നിന്ന് പാടുന്നു, അവരൊരുമിച്ച് പാടുന്നു, അവരുടെ കൈയടികൾ കേൾക്കുന്നു. അതൊരു സാറ്റിസ്ഫാക്ഷൻ. കുറച്ച് സിനിമകളിലും ഗാനങ്ങൾ ആലപിച്ചെങ്കിലും അതൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. എങ്കിലും അതിനേക്കാൾ വലിയ അംഗീകാരമായി കാണുന്നത് വാണിയമ്മയുടെ പ്രോത്സാഹനം മാത്രമാണ്. ഇനിയും മുന്നോട്ടുള്ള സംഗീതയാത്രയിൽ ഈ പ്രോത്സാഹനത്തെ പുത്തൻ ഊർജമാക്കി മാറ്റിയിരിക്കുകയാണ് ഇവർ.
മണിമണിമേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ.